Hare Rama, Hare Krishna, Hare Rama, Hare Krishna, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Hare Krishna, Hare Krishna, Hare Krishna, Hare Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Hare Krishna, Hare Hare Rama, Hare Rama, Rama, Hare Krishna, Hare Rama, Rama Rama, Hare Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Hare Krishna, Hare Krishna, Krishna Krishna, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Rama, Hare Rama, Rama Rama, Hare Krishna, Hare ഹരേ കൃഷ്ണ. ശ്രീരാധാഗോവിന്ദ മന്ദിരേ സ്പൊൺമേൻഗുരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യ അനനാശലാകേ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സുഖദാതി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസ്തേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ മാമീ ഭക്തിശക്തി നിത്യാനന്ദമഹം നവമീ സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണപ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണചൈതന്യാനാംനേ ഗൗരതിശ്രീ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്യതി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി വിശേഷാശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദ് की जय, गुरुराज की जय, उताय गुरुप्रमाणे हरे कृष्ण. മദേകബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന അന്നിഷ്ടാരകമത്ഭാഗ്യാം അദാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 14-ാം അധ്യായം ശ്ലോകം 11. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജിഗാംസതി വൈ പ്രജഃ തഥാപി സ്വാന്തേ മാമും നാസ്മാം തത്പദപാദകം സ്പൃശേത്. നിരൂപിത പ്രജാപാല സജിഗാംസതി വൈ പ്രജഃ തഥാപി സ്വാന്തേ മാമും നാസ്മാം തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജിഗാംസതി വൈ പ്രജഃ നിരൂപിത തഥാപി സ്വാന്തേ മാമും നാസ്മാം തത്പാദകം സ്പൃശേത്. പ്രജാപാല സജിഗാംസതി വൈ പ്രജഃ തഥാപി സ്വാന്തേ മാമും നാസ്മാം തത്പാദകം സ്പൃശേത്.
തഥാപി സദകം പ്രസേദ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല ജിഗാംസതി വൈ പ്രജാ തഥാപി സ്വാന്തയേ മാമം നാസ്മാംസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഞാനിപ്പോ ലീവ് ചെയ്യാണ്. ഞാന് പിന്നെ എന്താ ഉടുപ്പിയിലേക്ക് പോകും. അപ്പൊ ഇനി 13-ാം തീയതി വരല്ലോ ക്ലാസ്സില്. ഉടുപ്പിയിലാ? ആ, ഉടുപ്പിൽ പോകുന്ന വഴിക്കല്ലേ നമ്മൾ. പറ്റുമെങ്കിൽ എന്താ കുറെ ആൾക്കാരുണ്ടോ ട്രെയിനിൽ പോന്നാ? ഫാമിലി അവർക്ക് മൂകാംബികയിൽ പാടാനും കളിക്കാനും ഒക്കെ ഉണ്ട്. അതിനെ കുട്ടികൾക്ക് മക്കൾക്ക്. അപ്പൊ ഇത് ഞാൻ ഒരു ചാൻസ് ആക്കി എടുത്തതാ ഉടുപ്പി പോവാൻ. ഓക്കെ, വണ്ടിയാക്കിട്ടൊക്കെ പോകുന്നതാണെങ്കിൽ പറ്റുമെങ്കിൽ പോകുന്ന വഴിയിലാണ് നമ്മൾ ഇവിടുന്ന് ബാംഗ്ലൂരിൽ ഉടുപ്പിയിൽ എത്തുന്നതിന്റെ വഴി നടുവിലാണ് നമ്മുടെ അമ്പലവും. മാസും കുട്ടികളൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, പറ്റുമെങ്കിൽ വന്നോളൂ കേട്ടോ. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ലീവ് ചെയ്യാനേ. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. ഓക്കെ, ഇന്ദുമുഖി വൃന്ദദേവദാസ് മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരുപിത പ്രജാപാല സചികാം സതി വൈ പ്രജാ തദാപി സാന്തയോ മാമും നാസ്മാം സത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സചികാം സതി വൈ പ്രജാഃ തദാപി സ്വാന്തയേ മാമം നാസ്മാം തത്പാദകം സ്പൃശേത്. ഹരേ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സ്വർണ്ണപ്രഭ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജിഖാം സതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമം നാസ്മാം തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജിഗാം സതി വൈ പ്രജാഃ തദാപി സ്വാന്തയേ മാമം നാസ്മാംസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജികാം സതി വൈ പ്രജാഃ തദാപി സാന്ത്വയേ മാമം നാസ്മാം തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജികാം സതി വൈ പ്രജാഃ തദാപി സാന്ത്വയേ മാമം നാസ്മാം തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. താനുപ്രതി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജിഖാം സതി വൈ പ്രജാഃ തദാപി സാന്ത്വയേ മാമും നാസ്മാത് തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. വീരജ വിജയദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജിഖാം സതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമം നാസ്മാം തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജിഗാം സതി വൈ പ്രജാഃ തദാപി സാന്ത്വയേ മാമം നാസ്മാം തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജികാം സതി വൈ പ്രജാഃ തദാപി സ്വാന്തേ മാമം നാസ്മാം തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. നിരൂപിത പ്രജാപാല സജിഖാം സതി വൈ പ്രജാഃ തഥാപി സ്വാന്തമേ യാമം നാസ്മാം തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. സംഗീത ഹരേ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി.
കൃഷ്ണ ഓം നമോ ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സജിഘാം സതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമും നാസ്മാസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സാജികാംസതി വൈ പ്രജാഃ തഥാപി സ്വാന്തയേ മാമും നാസ്മാസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലായ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സാജികാം സതി വൈ പ്രജാഃ തഥാപി സ്വാന്തയേ മാമും നാസ്മാം സത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സജീകാംസതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമും നാസ്മാസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സജിഹാംസതി വൈ പ്രജഃ തഥാപി സാന്ത്വയേ മാമം നാസ്മാസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സാജികാംസതി വൈ പ്രജഃ തഥാപി സാന്ത്വയേ മാമും നാസ്മാസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സജികാംസതി വൈ പ്രജാഃ തഥാപി സ്വാന്തയേ മാമും നാസ്മാസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാ ശിവപാസന ദേവദാസ് മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സാജികാംസതി വൈ പ്രജാ തഥാപി സാന്ത്വയേ മാമും നാസ്മാൻ തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. മായാതീത മംഗള ദേവദാസ് മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. നിരൂപിത പ്രജാപാല സജിഖാംസതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമും നസ്മാംസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സജികാംസതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമും നാസ്മാംസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സജിഖാംസതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമും നാസ്മാസ്തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. അനിതകുമാരി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ നിരൂപിത പ്രജാപാല സജികാംസതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമും നസ്മാം സത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയനെ ദേവദാസ് മാതാജി. ഹരേ ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. നിരൂപിത പ്രജാപാല സജിഘാംസതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമും നാസ്മാം തത്പാദകം സ്പൃശേത്. ഹരേ കൃഷ്ണ പ്രഭു.
हरे कृष्ण। सुनीता जयराज माता जी चलिए मंच। हरे हरे कृष्ण प्रभु जी। हरे ओम कृष्ण। नमो भगवते वासुदेवाय। निरूपितः प्रजापाल सजिगांसदि वै प्रजा तदापि सान्द्वये मामुं नास्मांस्तत्पादगं स्पृशेत्। हरे कृष्ण प्रभु जी। हरे कृष्ण। गीतासी माता जी चलिए। हरे हरे कृष्ण कृष्ण। प्रभु जी। हरे कृष्ण। ओम ओम नमो भगवते वासुदेवाय। निरूपित प्रजापाल सजिघांसति वै प्रजाः तथापि सान्त्वये मामुं नास्मांस्तत्पातकं स्पृशेत्। हरे कृष्ण प्रभु जी। हरे कृष्ण। भारतीय माता जी हरे कृष्ण माता जी हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। निरूपित प्रजापाल साधिकां सति वै प्रजाः तदापि सान्त्वये मामुं नास्मां तत्पादकं स्पृशेत्। हरे कृष्ण। हरे शोभा प्रदीप माता जी चलिए। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। निरूपित प्रजापाला साचिगां सदि वै प्रजा तदापि सान्तये मामो नास्मांस्तत्पादकं स्पृशेत्। हरे कृष्णा। हरे कृष्ण। श्री रंजनी माता जी चलिए। हरे कृष्ण। नमो भगवते वासुदेवाय। निरूपित प्रजापाल सजिघांसदि वै प्रजा तथापि सान्द्वये मामुं नास्मां तत्पातकं स्पृशेत्। ओम तत्सदिति। हरि ओम तत्सत्। हरे कृष्ण. हरे कृष्ण. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം. നിരൂപിത നിയമിച്ചു പ്രജാപാല രാജാവ് സഹ അവൻ ജിഗാംസതി ഉപദ്രവിക്കുവാനുള്ള ആഗ്രഹം വൈ തീർച്ചയായും പ്രജാ പൗരന്മാർ തഥാപി എന്നിരുന്നാലും സ്വാന്തയേമ നമ്മൾ സ്വാന്തനിപ്പിക്കണം. അമും അവനെ ന അല്ല അസ്മാൻ നമ്മളെ തത് അവന്റെ പാതകം പാപഫലം സ്പർശിക്കും. വിവർത്തനം ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ചെയ്യും. പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ വേലനെ രാജ്യത്തിന്റെ രാജാവായി നിയമിച്ചത്. പക്ഷെ അവനിപ്പോ അവരുടെ ശത്രുവായിരുന്നു. ഈ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഉടനെ അവനെ സ്വാന്തനിപ്പിക്കുവാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്യുന്ന പക്ഷം അവൻ മുഖാന്തരം ഉണ്ടാവുന്ന പാപത്തിന്റെ ഫലം നമ്മെ സ്പർശിക്കാതിരിക്കും. എന്നേക്കും പ്രഭുപാദ് കി ജയ്. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. വിശുദ്ധരായ മുനിമാർ വേലനെ രാജാവായി തെരഞ്ഞെടുത്തെങ്കിലും അവൻ ജനദ്രോഹിയാണെന്ന് തെളിഞ്ഞു. അതുമൂലം അവന്റെ പാപത്തിന്റെ ഫലം തങ്ങളെ ബാധിക്കുമെന്ന ഭയത്തിലാണ് മുനിമാർ കർമ്മനിയമം ദ്രോഹിയായ ഒരു വ്യക്തിയോട് സമ്പർക്കം പുലർത്തുന്നത് പോലും നിരോധിച്ചിട്ടുണ്ട്. വേലനെ സിംഹാസനത്തിലേക്ക് തെരഞ്ഞെടുക്കുക വഴി വിശുദ്ധരായ മുനിമാർ തീർച്ചയായും അവനുമായി സംസർഗം ചെയ്തിട്ടുണ്ട്. വേലൻ രാജാവ് ആത്യന്തികമായി കൊള്ളരുതാത്തവനാകയാൽ അവന്റെ കർമ്മങ്ങളാൽ തങ്ങളും മലിനമാക്കപ്പെടുമെന്ന് മുനിമാർ ഭയപ്പെടുന്നു. അതുകൊണ്ട് കഠിനമായ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് അവനെ ഉപദേശിച്ചും സാന്ത്വനിപ്പിച്ചും തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ മുനിമാർ ശ്രമിച്ചു. പ്രഭുപാദ് കി ജയ്. 12ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിദ്വദ്ഭിരസത്വത്രോ വേനോ അസ്മാഭികൃതോ നൃപഃ സാന്ധിതോ യദിനോ വാചം ന ഗൃഹീഷ്യേത് ധർമ്മകൃത് ലോകധിക്കാര സന്ദഗ്ധം ദഹിഷ്യാമാസു തേജസാ. തദ്വിദ്വാഭിരസത്വത്രോ വേനോ അസ്മാഭികൃതോ നൃപഃ സാന്ധിതോ യദിനോ വാചം ന ഗൃഹീഷ്യേത് ധർമ്മകൃത് ലോകധിക്കാര സന്ദഗ്ധം ദഹിഷ്യാമാസു തേജസാ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാൻ മറ്റുള്ളവർ ശ്രീജി മാതാജി ചൊല്ലുന്നുണ്ട്. മാതാജി ഹരേ കൃഷ്ണ. हरे कृष्णा हरे कृष्णा प्रभु जी। ओम हरे नमो कृष्ण. भगवते वासुदेवाय। तद्विद्दद्भिरसद्धृतो वेनो अस्माभिः कृतो नृपः साधितो यदिनो वाचं न गृहीष्यत्य धर्मकृत् लोकधिक्कारसन्धक्तं दहिष्यामः
स्वतेजसा। हरे कृष्ण प्रभु जी। हरे कृष्ण. ഗ്രാമത്തിന്റെ വസ്ത്രം പകർത്തി നോക്കാം. വിശുദ്ധരായ മുനിമാർ ചിന്ത തുടർന്നു. തീർച്ചയായും അവന്റെ കൊള്ളരുതാത്ത സ്വഭാവം നമുക്ക് നന്നായി അറിയാം. എന്നിട്ടും നമ്മൾ അവനെ സിംഹാസനസ്ഥനാക്കി എന്നെ സ്വാധീനിച്ച് നമ്മുടെ ഉപദേശം സ്വീകരിപ്പിക്കുവാൻ സാധിക്കാത്ത പക്ഷം അവനെ പൊതുജനങ്ങൾ ശിക്ഷിക്കും. നമ്മളും അവരോടൊപ്പം ചേരും. അപ്രകാരം നമുക്ക് നമ്മുടെ തേജസ്സിനാൽ അവനെ ഭസ്മമാക്കണം. ഭാവാർത്ഥം സുലഭ. വിശുദ്ധരായ വ്യക്തികൾ രാഷ്ട്രീയ കാര്യങ്ങളിൽ തൽപരരല്ല. എന്നിട്ടും അവരെപ്പോഴും പൊതുജനങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അതിന്റെ ഫലമായി അവർക്ക് ചില ഘട്ടങ്ങളിൽ രാഷ്ട്രീയ രംഗത്തേക്ക് താഴ്ന്നു വരേണ്ടതായും തെറ്റായി നയിക്കപ്പെടുന്ന സർക്കാരിനെ അല്ലെങ്കിൽ രാജാവിനെ തിരുത്താൻ നടപടികൾ സ്വീകരിക്കേണ്ടതായും വരുന്നു. എങ്ങനെ തന്നെ ആയാലും ഈ കലിയുഗത്തിലെ വിശുദ്ധ വ്യക്തികൾ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നവരെ പോലെ ശക്തരല്ല. അവർക്ക് പാപിയായ ഒരുവനെ അവരുടെ ആത്മീയ ശക്തിയാൽ ദഹിപ്പിച്ച് ഭസ്മമാക്കാൻ കഴിയുമായിരുന്നു. ഇന്നുള്ളവർക്ക് കലിയുടെ സ്വാധീനം മൂലം ആ ശക്തിയില്ല. തീർച്ചയായും യാഗാഗ്നിക്ക് സമർപ്പിക്കുന്ന മൃഗങ്ങൾക്ക് പുതിയ ജീവിതം കൊടുക്കുന്ന യജ്ഞം നടത്താനും ഇന്നത്തെ ബ്രാഹ്മണർക്ക് കഴിവില്ല. ഈ പരിതസ്ഥിതിയിൽ രാഷ്ട്രീയത്തിൽ സജീവമാകാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണ് വിശുദ്ധ വ്യക്തികൾ ചെയ്യേണ്ടത്. ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താൽ രാഷ്ട്രീയ കുടുക്കുകളിലൊന്നും അകപ്പെടാതെ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് മാത്രം പൊതുജനങ്ങൾക്ക് എല്ലാ പ്രയോജനങ്ങളും ലഭിക്കും. പ്രഭുപാദ് കി ജയ്. പതിമൂന്നാമത്തെ ശ്ലോകം കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവമദ്യവസായിനം മുനയോ ഗൂഢമന്യവഃ അപവ്രജ്യ ബ്രുവാൻവേനം സാന്തയിത്വാ ച സാമഭിഃ. അപ്രകാരം തീരുമാനമെടുത്ത മഹാമുനിമാർ വേനൻ രാജാവിനെ സമീപിച്ചു. അവർ തങ്ങളുടെ കോപം ഉള്ളിൽ ഒതുക്കി അവനെ സാന്ത്വനിപ്പിച്ച ശേഷം മധുരവാക്കുകളാൽ താഴെ പറയും പോലെ സംസാരിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. മുനയ ഊജുഃ കൃപാവര്യാ നിബോധയത് യത്തേ വിജ്ഞാപയാമ ഭോഃ ആയുശ്രീ ബലകീർത്തീനാം തവ താതാ വിവർധനം. മുനയ ഊജുഃ കൃപാവര്യാ നിബോധയത് യത്തേ വിജ്ഞാപയാമ ഭോഃ ആയുശ്രീ ബലകീർത്തീനാം തവ താതാ വിവർധനം. മഹാമുനിമാർ പറഞ്ഞു, പ്രിയപ്പെട്ട രാജൻ, നിനക്ക് സതുപദേശങ്ങൾ നൽകാനാണ് ഞങ്ങൾ വന്നത്. ദയവായി ഞങ്ങളെ സശ്രദ്ധം ശ്രവിക്കണം. അപ്രകാരം ചെയ്യുന്ന വർഷം നിന്റെ ആയുസ്സും ഐശ്വര്യവും ശക്തിയും സൽകീർത്തിയും വർദ്ധിക്കും. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വൈദിക സംസ്കാരം അനുസരിച്ച് ഏകാധിപത്യ വാഴ്ചയിൽ രാജാവ് വിശുദ്ധ വ്യക്തികളാലും മുനിമാരാലും ഉപദേശിക്കപ്പെടാറുണ്ട്. അവരുടെ ഉപദേശങ്ങൾ സ്വീകരിച്ചാൽ അവന് മഹത്തായ കാര്യനിർവഹണ ശേഷി കൈവരികയും അവന്റെ രാജ്യത്തെ എല്ലാവരും സന്തോഷവും സമാധാനവും സമൃദ്ധിയും ഉള്ളവരായി തീരുകയും ചെയ്യും. മഹാവിശുദ്ധരായ വ്യക്തികളുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും വളരെ ഉത്തരവാദിത്വമുള്ളവരായിരുന്നു മഹാരാജാക്കന്മാർ. മഹാമുനിമാരായിരുന്ന പരാശരൻ, വ്യാസദേവൻ, നാരദൻ, ദേവരൻ, നസിതൻ തുടങ്ങിയവർ മഹാരാജാക്കന്മാരുടെ മുഖ്യ ഉപദേഷ്ടാക്കളായിരുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ അവരെല്ലാം ആദ്യം തന്നെ വിശുദ്ധ വ്യക്തികളുടെ ഉപദേശം തേടിയതിനു ശേഷമായിരുന്നു തങ്ങളുടെ ഏകാധിപത്യ അധികാരം ഉപയോഗിച്ച് ഭരണം നിർവഹിച്ചിരുന്നു. നിർഭാഗ്യവശാൽ കലിയുടെ യുഗത്തിൽ ഭരണകൂടത്തിന്റെ നേതൃത്വം വിശുദ്ധ വ്യക്തികളുടെ നിർദ്ദേശങ്ങൾ പിന്തുടരാറില്ല. ഇതുമൂലം പൗരന്മാർക്കോ അല്ലെങ്കിൽ സർക്കാരിന്റെ ആളുകൾക്കോ സന്തോഷിക്കുവാൻ കഴിയുന്നില്ല. ആയുസിന്റെ പരിധി ചുരുക്കപ്പെട്ടിരിക്കുന്നു. മിക്കവാറും എല്ലാവരും തന്നെ അധമരും ശാരീരികവും ആധ്യാത്മികവുമായ ശക്തി നഷ്ടപ്പെട്ടവരുമായിരിക്കും. ഈ ജനാധിപത്യ യുഗത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും കാക്ഷിക്കുന്ന പൗരന്മാർ
വിശുദ്ധ വ്യക്തികളെ ആദരിക്കാത്ത വിഡ്ഢികളെയും ആഭാസന്മാരെയും അധികാരത്തിലേക്ക് തെരഞ്ഞെടുക്കരുത്. പ്രഭുപാദ് കി ജയ്. 15ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ധർമ്മ ആചരിത പുംസാം വാങ്മനക്കായ ബുദ്ധിഭിഃ ലോകാൻ വിശോകാൻ വിതരത്യാനന്ദ്യമ്മ സംഖിനാം. ധർമ്മ ആചരിത പുംസാം വാഗ്മനക്കായ ബുദ്ധിഭിഃ ലോകാൻ വിശോകാൻ വിതരത്യാനന്ദ്യം സംഖിനാം. ധാർമ്മിക തത്വങ്ങളനുസരിച്ച് ജീവിക്കുകയും വാക്കും മനസ്സും ശരീരവും ബുദ്ധിയും കൊണ്ട് അവയെ പിന്തുടരുകയും ചെയ്യുന്നവർ എല്ലാവിധ ദുഃഖങ്ങളും ഒഴിവാക്കപ്പെട്ട സ്വർഗീയ ഗ്രഹത്തിലേക്ക് ഉയർത്തപ്പെടും. അപ്രകാരം ഭൗതിക സ്വാധീനത്തിൽ നിന്ന് വിടുതൽ നേടുന്ന അവർ ജീവിതത്തിൽ അപരിമിതമായ സന്തോഷം അനുഭവിക്കും. ഭരണകൂടത്തിന്റെ മേധാവികൾ അഥവാ രാജാക്കന്മാർ ധാർമ്മിക ജീവിതം നയിച്ച് മാതൃകകളാക്കണമെന്നും പുണ്യവാന്മാരായ മഹർഷിമാർ ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നു. ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ധർമ്മം എന്നാൽ പരമദിവ്യപുരുഷനായ ഭഗവാനെ ആരാധിക്കലാണ്. ഒരുവൻ വെറുതെ ധാർമ്മിക ജീവിതം പ്രദർശിപ്പിക്കുവാൻ തുനിയാതെ വാക്ക്, മനസ്സ്, ശരീരം, സദ്ബുദ്ധി എന്നിവകളാൽ ഭക്തി സേവനം പരിപൂർണമായി നിർവഹിക്കണം. അപ്രകാരം ചെയ്യുന്നത് മൂലം രാജാവോ സർക്കാരിന്റെ നേതാവോ മാത്രമല്ല പൊതുജനങ്ങളും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ഉണ്ടാകുന്ന മാലിന്യത്തിൽ നിന്നും മുക്തരാവുകയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. ഭവനത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും. ഒരു സർക്കാരിന്റെ മേധാവി എങ്ങനെ അവന്റെ ഭരണാധികാരം വിനിയോഗിക്കണമെന്ന് ഇവിടെ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഈ ജീവിതത്തിൽ മാത്രമല്ല മരണാനന്തര ജീവിതത്തിലും സന്തോഷം നേടുന്നുള്ള മാർഗത്തിന്റെ സംഗ്രഹം കൂടിയാണ്. പതിനാറാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്തോ മാ വിനശ്യേത് വീരാ പ്രജാനാം ക്ഷേമലക്ഷണാ യസ്മിൻ വിനഷ്ടേ നൃപതി ഐശ്വര്യാദവരോഹിതി. മഹർഷിമാർ തുടർന്നു, അല്ലയോ മഹാനായക, ഇക്കാരണത്താൽ പൊതുജനങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന്റെ നാശത്തിന് നീ ദാനമായി ഭവിക്കരുത്. നിന്റെ പ്രവർത്തനങ്ങളാൽ അവരുടെ ആധ്യാത്മിക ജീവിതം നശിക്കപ്പെട്ടാൽ തീർച്ചയായും നീ നിന്റെ ഐശ്വര്യങ്ങളിൽ നിന്നും രാജപദവിയിൽ നിന്നും നിലം പതിക്കും. പണ്ട് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഏകാധിപത്യ രാജഭരണകൂടങ്ങൾ നിലനിന്നിരുന്നു. പക്ഷെ ക്രമേണ ഏകാധിപത്യ ഭരണകൂടങ്ങൾ ധാർമ്മിക ജീവിതത്തിന്റെ ആദർശങ്ങളിൽ നിന്നും ഇന്ദ്രിയ ചാരിതാർത്ഥ്യത്തിന്റെ ഈശ്വരരാഹിത്യത്തിലേക്ക് അധപതിക്കിയാൽ അവ ലോകത്തു നിന്നും തന്നെ തുടച്ചു നീക്കപ്പെട്ടു. എന്തു തന്നെയായാലും ഭരണകൂടങ്ങളെ നയിക്കുന്ന ആളുകൾ ധാർമ്മികരും മഹാധാർമ്മികരായ വ്യക്തികളുടെ കാൽച്ചുവടുകൾ പിന്തുടരുന്നവരും അല്ലെങ്കിൽ ഏകാധിപത്യ ഭരണകൂടങ്ങളെ തുടച്ചു മാറ്റി അവിടെ സ്ഥാനത്ത് ജനാധിപത്യ ഭരണകൂടങ്ങളെ പ്രതിഷ്ഠിക്കുന്നത് കൊണ്ട് മതിയായ പ്രയോജനം ഉണ്ടാവില്ല. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തുതാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ.
Srila Prabhupada ki jai, Guru Maharaj ki jai. Tayo Fuman de Ririko. നേരത്തെയുള്ള ശ്ലോകങ്ങൾ പറഞ്ഞു നമ്മള് മഹാമുനിമാരൊക്കെ ഒത്തുകൂടുകയുണ്ടായി അല്ലെ. യാതൊരു യോഗ്യതയുമില്ലാത്ത വേനെ രാജാവാക്കാനായിട്ട് തീരുമാനിക്കുകയുണ്ടായി. തെറ്റായ തീരുമാനമായി പോയെന്ന് മനസ്സിലാവുകയുണ്ടായി അല്ലെ. ഇവര് പറയുന്നു, മുനിമാർ സ്വയം ചിന്തിക്കാൻ തുടങ്ങി. രാജാവ് വേനൻ സുനീതിയുടെ ഗർഭപാത്രം ജനിച്ചവനാവുകയാൽ അവൻ സ്വാഭാവികമായും വളരെ ദ്രോഹിക്കുകയാണ്. ദോഷിയായി രാജാവിനെ പിന്തുണയ്ക്കുന്നത് വാസ്തവത്തിൽ പാമ്പിനെ പാൽ കൊടുത്ത് പരിപാലിക്കുന്നത് പോലെയാണ്. ഇപ്പോൾ അവൻ എല്ലാ കൊള്ളരുതായ്മകളുടെയും ഉറവിടമായിരിക്കുന്നു. വിഷപ്പാമ്പിനെ പാലൊക്കെ കൊടുത്തിട്ട് അതിനെ വളർത്തുന്നത് പോലെ ആയിപ്പോയി വേനെ രാജാവാക്കിയിട്ട് വാഴിക്കാനായിട്ടുള്ള തീരുമാനം. അല്ലെ, ആരാണോ ഇതൊക്കെ തീരുമാനിച്ചത്, മുനിമാരൊക്കെ, അവർക്ക് ദ്രോഹങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത് അല്ലെ. എല്ലാ യാഗങ്ങളും ഈ യജ്ഞങ്ങളും മറ്റുള്ള തപശ്ചര്യകളും ദാനങ്ങളും എല്ലാം നിർത്തിവെക്കാനായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. ആധ്യാത്മിക ജീവിതത്തിന്റെ പുരോഗതിക്ക് വേണ്ടി യത്നങ്ങളും കഠിനനിഷ്ഠകളും അനുഷ്ഠിക്കുന്നതിൽ വിശേഷാൽ താല്പര്യമുള്ളവരാണ് വിശുദ്ധ വ്യക്തി. പക്ഷെ അവരുടെ കാരുണ്യത്തിന് കടപ്പാടുണ്ടായിരിക്കേണ്ട അവൻ അതിനു പകരം അവരുടെ നിത്യാചാരങ്ങളുടെ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് മുനിമാരുടെ ശത്രുവായി മാറിയിരിക്കുന്നു. പാമ്പിനെ പാലും പഴവും കൊടുത്ത് വളർത്തിയാലും അത് അതിന്റെ പല്ലുകളിൽ വിഷം ശേഖരിച്ച് വളർത്തുന്നവനെ തന്നെ കടിക്കാൻ അവസരം കാത്തിരിക്കും. അപ്പൊ മുനിമാരുടെ ആധ്യാത്മിക ശരികളൊക്കെ നിർത്തിവെക്കാനായിട്ട് പറഞ്ഞു അല്ലെ. ഒരു തപസ്സുകൾ ചെയ്യേണ്ട, യജ്ഞങ്ങളൊക്കെ ചെയ്യേണ്ട, ദാനങ്ങൾ ചെയ്യേണ്ട അല്ലെ. അരാജകത്വം ആണ് നാട്ടിൽ വാണിരുന്നത്. അതുപോലെ കൊള്ളക്കാർക്കും പെമ്മാടികൾക്കൊക്കെ യഥേഷ്ടം വിഹരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായി. ഇപ്പൊ എല്ലാ ധർമ്മങ്ങളും ഇല്ലാതാക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ മുനിമാരൊക്കെയാണ് തെരഞ്ഞെടുത്തത് അല്ലെ. അപ്പൊ അവർക്കും അതിന്റെ പാപത്തിന്റെ പങ്ക് കിട്ടും അല്ലെ. അതുകൊണ്ട് തന്നെ മുനിമാര് പറയുന്നു, അതുകൊണ്ട് അവനെ കൂടുതൽ അധർമ്മങ്ങൾ ചെയ്യുന്നത് ഇല്ലാതാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം, അവനെ ഉപദേശിക്കാമെന്നാണ് പറയുന്നത്. പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ വേനനെ രാജ്യത്തിന്റെ രാജാവായി നിയമിച്ചത്. പക്ഷെ അവനിപ്പോൾ അവരുടെ ശത്രുവായിരിക്കുന്നു. ഈ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഉടനെ അവനെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ചെയ്യുന്ന പക്ഷം അവൻ മുഖാന്തരം ഉണ്ടാകുന്ന പാപത്തിന്റെ ഫലം നമ്മെ സ്പർശിക്കാതിരിക്കും, ഇരുന്നേക്കും അല്ലെ. ഇങ്ങനെ ദുഷ്ടനായിട്ടുള്ള വ്യക്തിയെ രാജാവാക്കിയതിന് അവർക്കും അതിന്റെ പാപത്തിന്റെ പങ്ക് ലഭിക്കും. അതുകൊണ്ട് നമുക്ക് അവനെ കൂടുതൽ തെറ്റുകൾ ചെയ്യുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാമെന്നാണ് പറയുന്നത്. വിശുദ്ധരായ മുനിമാർ വേന്റെ രാജാവായി തെരഞ്ഞെടുക്കുന്നു. അവൻ ജനദ്രോഹിയാണെന്ന് തെളിഞ്ഞു. അതുമൂലം അവന്റെ പാപത്തിന്റെ ഫലം തങ്ങളെ ബാധിക്കുമെന്ന ഭയത്തിലാണ് മുനിമാർ കർമ്മ നിയമം ദ്രോഹിയായ ഒരു വ്യക്തിയോട് സമ്പർക്കം പുലർത്തുന്നത് പോലും നിരോധിച്ചിട്ടുണ്ട്. വേനെ സിംഹാസനത്തിലേക്ക് തെരഞ്ഞെടുക്കുക വഴി വിശുദ്ധരായ മുനിമാർ തീർച്ചയായും അവനുമായി സംസർഗം ചെയ്തിട്ടുണ്ട്. വേനൻ രാജാവായി അത്യന്തികമായി കൊള്ളരുതാത്തവനാകിയാൽ അവന്റെ കർമ്മങ്ങളാൽ തങ്ങളും മലിനമാക്കപ്പെടുന്നു. മുനിമാർ ഭയപ്പെടുന്നു. അതുകൊണ്ട് കഠിനമായ എന്തെങ്കിലും നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് അവനെ ഉപദേശിച്ചും സാന്ത്വനിപ്പിച്ചും തെറ്റുകളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ മുനിമാർ ശ്രമിച്ചു. ഇവിടെ മുനിമാര് പറയുന്നത്, നമ്മളൊക്കെ കൂടിയിട്ടാണ് വേനനെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് അവൻ പാപങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ പാപത്തിന്റെ പങ്ക് നമുക്കും ലഭിക്കുമല്ലോ അല്ലെ. അതുപോലെ തന്നെ ഇവിടെ ജനാധിപത്യ രാജ്യത്തിലും അങ്ങനെ തന്നെയാണ് അല്ലെ. വോട്ടൊക്കെ ചെയ്തിട്ട് കുറെ ആൾക്കാർ കൂടിയിട്ട് ഒരു ആളെ തെരഞ്ഞെടുക്കുന്നത്. അയാൾ കള്ളനും ക്രിമിനലൊക്കെ ആണെങ്കിൽ എന്താണ് അതിന്റെ പാപഫലങ്ങൾ ആരൊക്കെയാണോ സപ്പോർട്ട് ചെയ്തിട്ടില്ല അവർക്കൊക്കെ ലഭിക്കുകയും ചെയ്യും അല്ലെ പറയുന്നത്. അതുപോലെ മാമുനിമാർ പാപങ്ങൾ ഇല്ലാതാക്കാനായിട്ട് കൂടുതൽ പാപങ്ങൾ ചെയ്യുന്നതിൽ നിന്നും അവനെ പിന്തിരിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുകയുണ്ടായിരുന്നു. 12ാമത്തെ ശ്ലോകം പറയുന്നത്, വിശുദ്ധര മുനിമാർ ചിന്തിച്ചു തുടർന്നു. തീർച്ചയായും അവന്റെ കൊള്ളരുതാത്ത സ്വഭാവം നമുക്ക് നന്നായി അറിയാം.
എന്നിട്ടും നമ്മൾ അവനെ സിംഹാസനസ്ഥനാക്കി എന്നെ സ്വാധീനിച്ച് നമ്മുടെ ഉപദേശം സ്വീകരിപ്പിക്കുവാൻ സാധിക്കാത്ത പക്ഷം അവനെ പൊതുജനങ്ങൾ ശിക്ഷിക്കും. നമ്മളും അവരോടൊപ്പം ചേരും. അപ്രകാരം നമുക്ക് നമ്മുടെ തേജസ്സിനാൽ അവനെ ഭസ്മമാക്കണം. അത് തന്നെയാണ് ഇനി നമ്മൾ വരുന്ന ഭാഗങ്ങളിൽ പഠിക്കുമ്പോൾ അവസാനം എല്ലാവരും കൂടിയിട്ട് ആ വേനനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് ആ വേനനെ വധിക്കുന്നു. അത്രയും ശക്തിയുള്ള മുനിമാര് ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് തന്നെ വേനനെ വധിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ അഥർവ വേദത്തിലൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെയുള്ള എല്ലാവർക്കും ഉപദ്രവങ്ങൾ ചെയ്യുന്ന അവരെയൊക്കെ ഇല്ലാതാക്കാൻ, ഇങ്ങനെയുള്ള ഈ വേനനെ പോലത്തെ രാജാവിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് അങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് പൂജകൾ ചെയ്തുകൊണ്ട് ആ മുനിമാർക്കൊക്കെ സാധിച്ചിരുന്നു. ഇന്നത്തെ കാലത്തും കാണാം ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ അല്ലെ. നിങ്ങൾക്ക് ശത്രു ഉണ്ടോ, അവരെയൊക്കെ നമ്മളൊന്ന് നിഷ്പ്രയാസമില്ലാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കുറെ പൈസയൊക്കെ അടിച്ചു അല്ലെ. അതെ, ഇന്നത്തെ പോലെയല്ല, എല്ലാവർക്കും ദ്രോഹങ്ങൾ ചെയ്തിരിക്കുന്ന പൊതുശത്രുവായിരിക്കുന്ന ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഇല്ലാതാക്കാൻ, പ്രത്യേകിച്ചും ബ്രാഹ്മണരെയൊക്കെ ദ്രോഹിക്കുന്നവരെ ഇല്ലാതാക്കാനായിട്ട് ബ്രാഹ്മണർ തന്നെ ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ട് അതിന്റെ ശക്തി കൊണ്ട് ഇല്ലാതാക്കിയിരുന്നു. നമ്മൾ ഇനി വരുന്ന ഭാഗങ്ങളിൽ പഠിക്കും. ഇവിടെ പറയുന്നത് നമുക്ക് നമ്മുടെ തേജസ്സിനാൽ അവനെ ഭസ്മമാക്കണം. അതിൽ പറയുന്നത് വിശുദ്ധരായ വ്യക്തികൾ രാഷ്ട്രീയ കാര്യങ്ങളിൽ താല്പര്യരല്ല, എന്നിട്ടും അവരെ പോലെ എപ്പോഴും പൊതുജനങ്ങളുടെ ക്ഷേമത്തെക്കുറിച്ച് ചിന്തിക്കുന്നു. അതിന്റെ ഫലമായി അവർക്ക് ചില ഘട്ടങ്ങളിൽ രാഷ്ട്രീയ രംഗത്തേക്ക് താഴ്ന്നു വരേണ്ടതായും തെറ്റായി നയിക്കപ്പെടുന്ന സർക്കാരിനെ അല്ലെങ്കിൽ രാജാവിനെ തിരുത്താൻ നടപടികൾ സ്വീകരിക്കേണ്ടതായും വരുന്നു. എങ്ങനെ തന്നെയായാലും ഈ കലിയുഗത്തിലെ വിശുദ്ധ വ്യക്തികൾ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നവരെ പോലെ ശക്തരല്ല. അവർക്ക് പാപിയായ ഒരുവനെ അവരുടെ ആത്മീയ ശക്തിയാൽ ദഹിപ്പിച്ച് ഭസ്മമാക്കാൻ കഴിയുമായിരുന്നു. ഇന്നുള്ളവർക്ക് അത് കലിയുടെ സ്വാധീനം മൂലം ആ ശക്തിയില്ല. തീർച്ചയായും യാഗാഗ്നിക്ക് സമർപ്പിക്കുന്ന മൃഗങ്ങൾക്ക് പുതിയ ജീവിതം കൊടുക്കുന്ന യജ്ഞം നടത്താനും ഇന്നത്തെ ബ്രാഹ്മണർക്ക് കഴിവില്ല. ഈ പരിതസ്ഥിതിയിൽ രാഷ്ട്രീയത്തിൽ സജീവമാകാത്ത ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണ് വിശുദ്ധ വ്യക്തികൾ ചെയ്യേണ്ടത്. ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താൽ രാഷ്ട്രീയ കുറിപ്പുകളിലൊന്നും അകപ്പെടാത്ത ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് മാത്രം പൊതുജനങ്ങൾക്ക് എല്ലാ പ്രയോജനങ്ങളും ലഭിക്കും. പ്രഭുപാദരെ ഒരു മഹാനായിട്ടുള്ള വ്യക്തിയുടെ അടുത്ത് പറയുകയുണ്ടായി, അവസാന കാലങ്ങളിൽ അദ്ദേഹം ഈ രാഷ്ട്രീയമൊക്കെ ഉപേക്ഷിച്ചിട്ട് ഭാഗവത ധർമ്മം, ഭഗവത്ഗീതയൊക്കെ പ്രചരിപ്പിക്കുവാനായിട്ട് പറഞ്ഞു ആത്മീയ പാതയിലേക്ക് വരണം എന്ന് പറയുകയുണ്ടായി. അദ്ദേഹത്തിന് കത്തെഴുതുകയുണ്ടായി, നിങ്ങൾക്ക് വലിയൊരു അപകടം വരാനിരിക്കുന്നു. നിങ്ങൾ എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന, അവർക്ക് വേണ്ടിയിട്ട് ഉപദേശങ്ങളൊക്കെ നൽകുന്നത്, എന്നാൽ അവര് ശരിയായ രീതിയിൽ ആ ഉപദേശങ്ങൾ സ്വീകരിച്ച് പ്രവർത്തിക്കുമെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വലിയൊരു അപകടം വരാനിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ തൽക്കാലത്തെങ്കിലും ഈ രാഷ്ട്രീയത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം, ആത്മീയമായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ ചെയ്യണം, ഭഗവത്ഗീതയൊക്കെ പ്രചരിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രഭുപാദർ ലെറ്റർ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അത് ശരിയായ രീതിയിൽ എടുത്തില്ല. അതിനെ ഒരു വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം വെടിയേറ്റ് മരിക്കുകയും ഉണ്ടായി. അപ്പോ രാഷ്ട്രീയത്തിലൊക്കെ പലപ്പോഴും അതിൽ ഇൻവോൾവ് ആവുന്ന വ്യക്തിയുടെ ജീവിതം രണ്ടുമായി തീരും. ഒരിക്കൽ ചിലപ്പോഴും വിജയമായി തീരും, അല്ലെങ്കിൽ സമ്പൂർണ്ണ പരാജയമായി പോകും. പ്രത്യേകിച്ചും ഇവിടെ കേരളത്തിലൊക്കെ അവന്റെ ജീവൻ തന്നെ ഉണ്ടാവുമോ എന്നുള്ള കാര്യവും സംശയമാണ് അല്ലെ. എതിർപക്ഷങ്ങള് അവരെ ജീവൻ തന്നെ ഇല്ലാതാക്കും. അതുകൊണ്ട് നമ്മള് അങ്ങനെയുള്ള വഴിയിലൊന്നും പോവാതെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണ് ചെയ്യേണ്ടത്. ഇന്നത്തെ കാലത്ത് മുന്നേ ഉണ്ടായിരുന്ന പോലുള്ള രാജാക്കന്മാരെ, ഭരണാധികാരികളെ നല്ല രീതിയിൽ ഉപദേശങ്ങൾ നൽകിയിട്ട്
കൊണ്ടുപോകാൻ തക്കതായിട്ടുള്ള പ്രാപ്തിയുള്ള ആൾക്കാർ ഇന്ന് വളരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പറയുന്നു, ഇന്നത്തെ കാലത്ത് ഒരുവന് അന്നത്തെ കാലത്ത് പാപിയായിട്ടുള്ള ഒരുവനെ ആത്മീയ ശക്തിയാൽ ദഹിപ്പിച്ച് ഭസ്മമാക്കാൻ കഴിയും. ഇന്നുള്ളവർക്ക് കലിയുടെ സ്വാധീനം മൂലം ആ ശക്തിയില്ല. തീർച്ചയായും യാഗാഗ്നിക്ക് സമർപ്പിക്കുന്ന മൃഗങ്ങൾക്ക് പുതിയ ജീവിതം കൊടുക്കുന്ന യജ്ഞം നടത്താനും ഇന്നത്തെ ബ്രാഹ്മണർക്ക് കഴിവില്ല, അല്ലെ? അതുകൊണ്ടാണ് മൃഗങ്ങളെ ബലി കൊടുക്കുന്നതൊക്കെ നിർത്തിയിട്ടുള്ളത്. കാലങ്ങളിൽ ആ ബ്രാഹ്മണര് മന്ത്രങ്ങൾ ചൊല്ലുന്നതിന്റെ അതിന്റെ ശക്തി പരീക്ഷിക്കുന്നതിനായിട്ടായിരുന്നു അങ്ങനെ മൃഗങ്ങളെയൊക്കെ ബലി നൽകിയിരുന്നതെന്ന് പറഞ്ഞു. ആ ബലി നൽകുന്ന മൃഗത്തിന് പുതിയൊരു ജീവിതം ലഭിക്കും, അതിന് പിന്നീട് മനുഷ്യൻ്റെതായിട്ടുള്ള ജീവിതം തന്നെ ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആണ് അശ്വമേധ യജ്ഞം, കുതിരയെ അതിൽ ബലി കൊടുക്കുന്നത്, അതുപോലെ ഗവാലംബം പശുവിനൊക്കെ. അപ്പൊ അതൊക്കെ ഇന്നത്തെ കാലത്ത് കലിയുഗത്തിൽ നിരോധിച്ചിരിക്കുന്നു, അല്ലെ? പ്രത്യേകിച്ചും ആൾക്കാര് അതിനെ കൊന്നിട്ട് തിന്നേണ്ട ഒരു ഉദ്ദേശം വെച്ചിട്ട് യജ്ഞങ്ങൾ നടത്തുന്നു. അത് നിരോധിച്ചിരിക്കുന്നു. അതിനാണ് ഭഗവാൻ ബുദ്ധനായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്, അല്ലെ? ഇങ്ങനെ യജ്ഞങ്ങളുടെ പേര് പറഞ്ഞിട്ട് മൃഗങ്ങളൊക്കെ കൊന്നു തിന്നുന്നു, പ്രത്യേകിച്ചും പശുക്കളെയും മറ്റുള്ള മൃഗങ്ങളൊക്കെ. അതൊക്കെ നിർത്തലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ബുദ്ധനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ കലിയുഗത്തില് അങ്ങനെ യജ്ഞത്തിൽ അർപ്പിക്കുന്ന മൃഗങ്ങൾക്ക് പുതിയൊരു ജീവിതം നൽകാനോ സാധിക്കുന്ന ബ്രാഹ്മണരൊന്നുമില്ല. അതുകൊണ്ട് നേരത്തെ പറഞ്ഞു, യജ്ഞങ്ങൾ നടത്താൻ ആവശ്യമായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ തന്നെ ഇന്ന് ലഭ്യമല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള യജ്ഞങ്ങളൊന്നും ഇന്ന് നടത്തുന്നത് കൊണ്ട് വലിയ പ്രയോജനമില്ല. ഇന്നത്തെ കാലത്ത് കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്താണ്? നാമസങ്കീർത്തന യജ്ഞം എന്ന് പറഞ്ഞാൽ പ്രഭുപാദർ പറയുന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയാണ് വേണ്ടത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം മുഴുവനായിട്ടും ലഭിക്കും ആ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ, അല്ലെ? സാക്ഷാൽ ഭഗവാൻ തന്നെ ഹരിനാമം പ്രചരിപ്പിക്കുവാനായിട്ട് വന്നിട്ടുള്ളതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട്. അപ്പൊ അത് മറ്റുള്ള യുഗങ്ങളിൽ ചെയ്തിട്ടുള്ള തപശ്ചര്യകളെക്കാളും എല്ലാറ്റിനേക്കാളും പ്രയോജനം മഹാമന്ത്രം ജപിക്കുന്നത് കൊണ്ട് തന്നെ ലഭിക്കും. അപ്രകാരം തീരുമാനത്ത് മഹാമുനിമാർ വേലൻ രാജാവിനെ സമീപിച്ചു. അവർ തങ്ങളുടെ കോപമുള്ളിൽ ഒതുക്കി അവനെ സാന്ത്വനിപ്പിച്ച ശേഷം മധുര വാക്കുകളിൽ താഴെ പറയുമ്പോൾ സംസാരിച്ചു. മഹാമുനിമാർ പറഞ്ഞു, പ്രിയപ്പെട്ട രാജൻ, നിനക്ക് സദുപദേശങ്ങൾ നൽകാനാണ് ഞങ്ങൾ വന്നത്. ദയവായി ഞങ്ങളെ സശ്രദ്ധം ശ്രവിക്കണം. അപ്രകാരം ചെയ്യുന്ന വർഷം നിന്റെ ആയുസ്സും ഐശ്വര്യവും ശക്തിയും സൽകീർത്തിയും വർദ്ധിക്കുകയും ചെയ്യും. അപ്പൊ ഉള്ളാലെ അദ്ദേഹത്തിനോട് ദേഷ്യമാണ്, വേലൻ രാജാവിനോട്, അല്ലെ? എല്ലാം നിരോധിച്ചിരിക്കുന്നു. തപസ് ചെയ്യാനും മറ്റുള്ള യത്നങ്ങൾ ചെയ്യുന്നതും എല്ലാം നിരോധിച്ചിരിക്കുന്നു, അല്ലെ? ജനങ്ങൾക്ക് ആധ്യാത്മിക ആത്മീയ കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന എല്ലാ പ്രവൃത്തികളും നിരോധിച്ചിരിക്കുന്നു, അല്ലെ? അങ്ങനെയുള്ള അവനോട് ഉള്ളിൽ ദേഷ്യമുണ്ടെങ്കിലും നല്ല രീതിയിൽ അവനോട് സംസാരിക്കുകയുണ്ടായി. ഞങ്ങൾ ഉപദേശങ്ങളൊക്കെ നൽകാം. അത് പ്രകാരം നീ ഭരിക്കണം, അല്ലെ? അല്ലെങ്കിൽ എല്ലാം നാശമായിരിക്കും. നീ നമ്മളുടെ ഉപദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ രാജ്യത്തിലെ ക്ഷേമവും ഐശ്വര്യവും എല്ലാം, നിന്റെ ശക്തിയും ആയുസ്സും ഒക്കെ വർദ്ധിക്കും. ഇല്ലെങ്കിൽ എല്ലാം നെഗറ്റീവ്, അല്ലെ? ഇതൊന്നും അനുസരിക്കാത്തത് കൊണ്ട് തന്നെ ഇനി അടുത്ത് വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ പഠിക്കും. സമ്പൂർണ്ണ നാശമാണ് ഉണ്ടാവുക. പ്രകൃതിയും ഭൂമി ദേവിയും എല്ലാവരും കോപിക്കുന്ന വേനലിന്റെ പ്രവൃത്തികൾ, രാജ്യത്തിലെ ഒന്നുമില്ലാതെ ധനധാന്യങ്ങളും ഒന്നുമില്ല, വെള്ളം പോലും ലഭിക്കാത്ത സ്ഥിതി ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നു. ഇപ്പൊ മുന്നേ കാലങ്ങളിൽ വിശുദ്ധരായ വ്യക്തികൾ രാജാക്കന്മാർക്ക് ഉപദേശങ്ങൾ നൽകിയിരുന്നു എന്ന് പ്രഭുപാദയുടെ പറയുന്നു. നിർഭാഗ്യവശാൽ കലിയുടെ യുഗത്തിൽ ഭരണകൂടത്തിന്റെ നേതൃത്വം വിശുദ്ധ വ്യക്തികളുടെ നിർദ്ദേശങ്ങൾ പിന്തുടരാറില്ല. ഇതുമൂലം പൗരന്മാർക്കോ അല്ലെങ്കിൽ സർക്കാരിന്റെ ആളുകൾക്കോ സന്തോഷിക്കാൻ കഴിയുന്നില്ല. ആയുസിന്റെ പരിധി ചുരുക്കപ്പെട്ട് മിക്കവാറും എല്ലാവരും തന്നെ അധമരും ശാരീരികവും ആധ്യാത്മികവുമായ ശക്തി നഷ്ടപ്പെട്ടവരായിരിക്കും. ഈ ജനാധിപത്യ യുഗത്തിൽ സന്തോഷവും അഭിവൃദ്ധിയും കാക്ഷിക്കുന്ന പൗരന്മാർ വിശുദ്ധ വ്യക്തികളെ ആദരിക്കാത്ത വിഡ്ഢികളെയും ആവാസന്മാരെയും അധികാരത്തിലേക്ക് തെരഞ്ഞെടുക്കരുത് എന്ന് പറയും.
ഞങ്ങൾക്ക് സന്തോഷവും സമൃദ്ധിയും ഒക്കെ വേണ്ടി എന്താണ് ഇങ്ങനെയുള്ള വിഡ്ഢികളായിട്ടുള്ള ക്രിമിനലായിട്ടുള്ള ആൾക്കാരെയൊന്നും അധികാരത്തിലേക്ക് കൊണ്ടുവരരുത് എന്ന് പറയുന്നു. ആരുടെയും വിശുദ്ധരായിട്ടുള്ള വ്യക്തികളുടെ ഉപദേശങ്ങൾ അനുസരിച്ചിട്ടല്ല എന്നുള്ള ഭരണാധികാരികളൊക്കെ പ്രവർത്തിക്കുന്നതെന്ന്. അല്ലെ, ആദ്യകാലത്ത് ബ്രാഹ്മണരെയും ഋഷിമാരെ അവരൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയിട്ട് അത് പ്രകാരമായിരുന്നു രാജ്യഭരണം നിർവഹിച്ചിരുന്നത്. അല്ലെ, പാണ്ഡവർ പോലും യുധിഷ്ഠ മഹാരാജാവ് പോലും പലപ്പോഴും ഭഗവാൻ തന്നെ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായിരുന്നു. അല്ലെ, ഇപ്പോ പരീക്ഷിത് മഹാരാജാവ്, യുധിഷ്ഠ മഹാരാജാവ്, അങ്ങനെയുള്ള ധാരാളം വ്യക്തികൾ അവരൊക്കെ ഭഗവാന്റെ ഭക്തന്മാരായിരുന്നു. ഭഗവാന്റെ ഭക്തന്മാരുടെ വിശുദ്ധ വ്യക്തികളുടെ ഉപദേശങ്ങൾ അനുസരിച്ചിട്ടായിരുന്നു അവർ രാജ്യം ഭരിച്ചിരുന്നാൽ അതുകൊണ്ട് തന്നെ രാജ്യത്ത് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇത് പാലിക്കാത്ത രാജ്യങ്ങളിൽ സമ്പൂർണ്ണ നാശം ഉണ്ടാവും, പ്രളയം ഉണ്ടാവുകയും ഒക്കെ ചെയ്യും. അല്ലെ, അപ്പൊ അതിന്റെ പരിണിത ഫലങ്ങളാണ് അങ്ങനെയുള്ള ഭരണാധികാരികൾ ചെയ്യുന്ന അധർമ്മ പ്രവൃത്തികളും. അല്ലെ, ധാരാളം അറവുശാലകളൊക്കെ തുറക്കുന്നു, മൃഗങ്ങളെയൊക്കെ തള്ളുന്നു. ഇതിന്റെയൊക്കെ പാപഫലങ്ങൾ അവർക്ക് വോട്ട് ചെയ്തിട്ടുള്ള ജനങ്ങളും അനുഭവിക്കേണ്ടി വരും. അല്ലെ, അതാണ് പലപ്പോഴും പ്രളയവും മറ്റുള്ള പലതരത്തിലുള്ള ദുരന്തങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അത് അങ്ങനെയുള്ള അധർമ്മികളായിട്ടുള്ള ആൾക്കാരൊക്കെ രാജ്യം ഭരിക്കും. ഇനി വേനൽ രാജ്യം ഭരിക്കുമ്പോഴുള്ള നാശങ്ങളൊക്കെ ഇനി വരുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് പഠിക്കും. അപ്പൊ അതിനുശേഷമാണ് പൃഥു മഹാരാജാവ്, സാക്ഷാൽ ഭഗവാൻ തന്നെ പൃഥു മഹാരാജാവായിട്ട് അവതരിക്കുന്നത്. പിന്നീട് ആ പൃഥു മഹാരാജാവിന്റെ നല്ല ഭരണത്തിന് കീഴിൽ സർവ്വ ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നു. ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. പിന്നെ ഏകാദശിയാണ് ഉത്രാട ഏകാദശി. അല്ലെ, വൈകുണ്ഠ ഏകാദശി വളരെ പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ്. അതിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് നമുക്ക് വേഗത്തിൽ ഒന്ന് നോക്കിയിട്ട് പോവാം. ഓക്കെ, പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന പുത്രദ ഏകാദശിയെ കുറിച്ചും ഭവിഷ്യോത്തര പുരാണത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണനും യുധിഷ്ഠ മഹാരാജാവും തമ്മിലുള്ള സംഭാഷണത്തിൽ വിവരിക്കുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠനോട് അരുളി ചെയ്തു, പ്രിയപ്പെട്ട രാജാവേ, പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി പുത്രദ ഏകാദശി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഏകാദശി അനുഷ്ഠിക്കുന്നത് മൂലം ഒരുവന്റെ സകല പാവപ്രതികരണങ്ങളും ഇല്ലാതാക്കപ്പെടുന്നു. ഈ ഏകാദശി അനുഷ്ഠിക്കുന്നവർ പണ്ഡിതനും പ്രശസ്തനുമായി തീരുന്നു. ഈ മംഗളകരമായ ഏകാദശിയുടെ മഹാത്മ്യം ദയവായി ശ്രവിച്ചാലും. ഭഗവാൻ യുധിഷ്ഠ മഹാരാജാവിനെ പറഞ്ഞു കൊടുക്കുന്ന ഏകാദശിയുടെ മഹാത്മ്യം. ഭാദ്രവതി എന്ന നഗരത്തിൽ സുകേതുമന എന്ന രാജാവ് രാജ്യമാണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ റാണിയായിരുന്നു സൗവ്യ. പുത്രഭാഗ്യമില്ലാത്തതിനാൽ രാജാവും റാണിയും അവരുടെ ജീവിതം ദുഃഖപൂർണമായി കഴിച്ചുകൂട്ടി. അവർ തങ്ങളുടെ ഏതാണ്ട് മുഴുവൻ സമയവും ഈശ്വരചിന്തയിലും മതപ്രകാരമുള്ള പ്രവൃത്തികളിലും ചെലവഴിച്ചു. പ്രകാരം രാജാവും റാണിയും പുത്രനില്ലാത്തതിന്റെ ദുഃഖത്താൽ വല്ലാതെ ബാധിക്കപ്പെട്ടിരുന്നതിനാൽ അവർ പിതൃക്കൾക്ക് അർപ്പിക്കുന്ന ജലം പോലും ചൂടുള്ളതായി മാറി. പിതൃക്കളും സുകേതുമനക്ക് ശേഷം തങ്ങൾക്ക് തർപ്പണങ്ങൾ നൽകാൻ ആരുമില്ലാതാകുമെന്ന് ചിന്തിച്ചു കുണ്ഠിതരായ പിതൃക്കളുടെ ഈ ഉൾവേദ മനസ്സിലാക്കിയ രാജാവ് കൂടുതൽ വ്യതിഹൃദയനായി. തന്റെ സുഹൃത്തുക്കളുടെയോ അഭ്യുതകാംക്ഷികളുടെയോ മന്ത്രിമാരുടെയോ സാമീപ്യം അദ്ദേഹത്തിന് ആനന്ദം നൽകിയില്ല. നിരാശയിലും വിലാപത്തിലും മുങ്ങിത്താണ് രാജാവ് പുത്രനില്ലാത്ത മനുഷ്യജീവിതം നിരർത്ഥകമാണെന്ന് കരുതി. ദേവന്മാരോടും മിത്രങ്ങളോടും മനുഷ്യരോടുമുള്ള കടപ്പാടിൽ നിന്നും മുക്തനാകാൻ പുത്രരഹിതനായ ഒരുവന് അസാധ്യമാണ്. വിഷ്ണു ഭഗവാനോടുള്ള അനന്യമായ ഭക്തിയും പുണ്യകർമ്മങ്ങളുടെ സഞ്ചയവുമില്ലെങ്കിൽ ഒരുവന് പുത്രനോ ധനമോ ജ്ഞാനമോ നേടാൻ സാധിക്കില്ല. ഇപ്രകാരം നിഗമനത്തിലെത്തിയ രാജാവ് ആരും അറിയാതെ ഏകനായി ഒരു കുതിരയിലേറി വനത്തിലേക്ക് പുറപ്പെട്ടു. സുകേതുമന പക്ഷികളാലും മൃഗങ്ങളാലും നിറഞ്ഞ് ഇടുതൂർന്ന ഒരു വനത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ വിശ്രമിക്കുവാനായി ഉചിതമായ ഒരു സ്ഥലം അന്വേഷിച്ചു കൊണ്ടിരുന്നു. ആ ഇടതൂർന്ന വനത്തിൽ ആൽ, പിപ്പല, ഈന്തപ്പന, പുളി, പന, താലവൃക്ഷം, മൗലീശ്വരി അഥവാ ഇലഞ്ഞി, സപ്തപർണി അഥവാ ഏലംപാല, തിലക, തമാല, സരള, തിങ്കുകോട,
അർജുന, ലവഹേര, ബഹേദ, സാലകി, പാതാള, കടേച്ചു, പലാശ മുതലായ വൃക്ഷങ്ങളും വ്യാഘ്രം, സിംഹങ്ങൾ, കാട്ടാന, മാൻ, കാട്ടുപന്നി, കുരങ്ങുകൾ, സർപ്പങ്ങൾ, പുലികൾ, മുയലുകൾ മുതലായ മൃഗങ്ങളെയും രാജാവ് കണ്ടു. വിശ്രമിക്കുന്നതിന് പകരം രാജാവ് അവിടമാകെ അലഞ്ഞു തിരിഞ്ഞു. ചെന്നായ്ക്കളുടെ ഒരിടയിലും മൂങ്ങകളുടെ മൂളലുകളും അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയും അതേസമയം ആശയപ്പെടുത്തുകയും ചെയ്തു. പ്രകാരം എല്ലാ ദിശകളിലും അലഞ്ഞു തിരിഞ്ഞ രാജാവ് അധികം താമസിയാതെ കലശലായി ദാഹിക്കുവാൻ തുടങ്ങി. അദ്ദേഹം ഇപ്രകാരം ചിന്തിക്കുവാൻ തുടങ്ങി: ദേവകളെയെല്ലാം യജ്ഞത്താലും ആരാധനയാലും സന്തുഷ്ടനാക്കിയിട്ടും എന്റെ രാജ്യത്തിലെ പ്രജകളെ സ്വന്തം മക്കളെ പോലെ പരിപാലിച്ചിട്ടും ബ്രാഹ്മണരെ നല്ല ഭോജന പദാർത്ഥങ്ങൾ കൊണ്ട് ദക്ഷിണ കൊണ്ടും സംതൃപ്തരാക്കിയിട്ടും ഞാൻ ഇപ്രകാരം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നല്ലോ. ഈ ചിന്തകളിൽ മുഴുകിക്കൊണ്ട് രാജാവ് അങ്ങും ഇങ്ങും അലയാൻ തുടങ്ങി. ആകസ്മികമായി മാനസ സരോവരം പോലെ മനോഹരമായതും ഭംഗിയുള്ളതുമായ താമരപ്പൂക്കളാൽ നിറഞ്ഞതുമായ ഒരു തടാകം അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽപ്പെട്ടു. അരയന്നങ്ങളും ചക്രവാകങ്ങളും ചകോര പക്ഷികളും അവിടെ ക്രീഡിച്ചു കൊണ്ടിരുന്നു. ആ തടാകക്കരയിലിരുന്ന് വേദമന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്ന സാധുക്കളെ കണ്ട രാജാവ് കുതിരപ്പുറത്ത് നിന്നിറങ്ങി അവരെ ഓരോരുത്തരെയും പ്രണമിച്ചു. രാജാവിന്റെ പെരുമാറ്റത്തിൽ പ്രസന്നരായ ആ സാധുക്കൾ അദ്ദേഹത്തോട് ആരാഞ്ഞു: അല്ലയോ രാജാവേ, അങ്ങയിൽ ഞങ്ങൾ സംപ്രീതരായിരിക്കുന്നു. എന്തെങ്കിലും വരം ആവശ്യപ്പെട്ടുകൊള്ളുക. രാജാവ് ആരാഞ്ഞു: ആരാണ് നിങ്ങൾ? എവിടെ നിന്നാണ് നിങ്ങൾ വന്നിരിക്കുന്നത്? സാധുക്കൾ മറുപടി പറഞ്ഞു: ഞങ്ങൾ വിശ്വദേവതകളാണ്. ഇവിടെ സ്നാനം ചെയ്യാൻ വന്നിരിക്കുന്നു. ഇന്ന് പുത്രദാ ഏകാദശിയാണ്. പുത്രനെ കാക്ഷിക്കുന്ന ഒരുവൻ ഈ ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ അവന് തീർച്ചയായും പുത്രഫലപ്രാപ്തി ഉണ്ടാകുന്നതാണ്. രാജാവ് മറുപടി പറഞ്ഞു: ഞാൻ പലവിധത്തിലുള്ള കാര്യങ്ങൾ ഇതിനു വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇതുവരെ അതൊന്നും വിജയപ്രദമായില്ല. നിങ്ങൾ എല്ലാവരും എന്നിൽ പ്രസന്നരായതിനാൽ എനിക്ക് സുന്ദരനായ ഒരു പുത്രനെ തന്ന് അനുഗ്രഹിച്ചാലും. അപ്പോൾ ആ സാധുക്കൾ പറഞ്ഞു: ഇന്ന് പുത്രദാ ഏകാദശിയാണ്. അല്ലയോ രാജാവ്, ഈ ഏകാദശി അതീവ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുക. ഭഗവാൻ വിഷ്ണുവിന്റെ കാരുണ്യത്താലും ഞങ്ങളുടെ അനുഗ്രഹത്താലും അങ്ങേക്ക് തീർച്ചയായും സൽപുത്രനെ ലഭിക്കുന്നതാണ്. അതിനുശേഷം രാജാവ് മഹർഷിമാരുടെ നിർദ്ദേശപ്രകാരം മംഗളകരമായ പുത്രദാ ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. അടുത്ത ദിവസം വ്രതം മുറിച്ചതിന് ശേഷം ആ സാധുക്കൾക്ക് തുടർച്ചയായി പ്രണാമങ്ങൾ അർപ്പിച്ചിട്ട് രാജാവ് തന്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങി. കാലം കടന്നു പോകവേ സൈവ്യ മഹാറാണി ഗർഭിണിയാവുകയും പുത്രദാ ഏകാദശി അനുഷ്ഠിച്ചത് മൂലം ശേഖരിക്കപ്പെട്ട പുണ്യത്തിന്റെ സ്വാധീനത്താലും സാധുക്കളുടെ അനുഗ്രഹത്താലും രാജാവ് പുണ്യശാലിയും ബുദ്ധിശാലിയുമായ ഒരു മകനെ പ്രാപ്തമാക്കുകയും ചെയ്തു. അതിനുശേഷം രാജാവ് സന്തോഷപൂർവ്വം തന്റെ രാജ്യം ഭരിച്ചു. അദ്ദേഹത്തിന്റെ പിതൃക്കളും സംതൃപ്തരായി. ഭഗവാൻ ശ്രീകൃഷ്ണൻ തുടർന്നു: അല്ലയോ യുധിഷ്ഠിരമഹാരാജാവേ, ഒരുവൻ പുത്രദാ ഏകാദശി വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ അവന് പുത്രലബ്ധിയും സ്വർഗലോക പ്രാപ്തിയും ഉണ്ടാകും. ഈ ഏകാദശിയുടെ മഹാത്മ്യം ശ്രവിക്കുകയോ കീർത്തിക്കുകയോ ചെയ്യുന്ന ഏതൊരാൾക്കും അശ്വമേധ യജ്ഞം നടത്തിയതിന്റെ ഫലം ലഭിക്കുന്നതാണ്. പുത്രദാ ഏകാദശിക്ക് ജയ്, വൈകുണ്ഠ ഏകാദശിക്ക് ജയ്. ഓക്കെ, പുത്രദാ ഏകാദശി, വൈകുണ്ഠ ഏകാദശി, സ്വർഗവാതിൽ ഏകാദശി, അങ്ങനെ പല പേരിലും അറിയപ്പെടുന്നു. അപ്പോൾ ഇന്ന് വേറെ തരത്തിൽ വിശ്വസിക്കുന്നു. ഇന്ന് വൈകുണ്ഠത്തിന്റെ കവാടം തുറന്നു വച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ അമ്പലത്തിലും നമ്മുടെ അമ്പലത്തിലും വൈകുണ്ഠത്തിന്റെ അവിടെ ഒരു കവാടമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഭക്തന്മാരെയൊക്കെ ഇന്ന് വെൽക്കം ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ കൂടുതൽ കാരുണ്യം ലഭിക്കുന്ന ദിവസമാണെന്ന് പറയാം. ഓക്കെ, ഇന്നത്തെ ഏകാദശി ഇത് പറയുന്നത് പോലെ പുത്രൻ ലഭിക്കുന്നതും അതുപോലെ തന്നെ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നതും ഒക്കെ വളരെ നല്ലൊരു ദിവസമാണ് ഈ ഏകാദശി. അപ്പൊ അതുപോലെ തന്നെ ഏകാദശി ബ്രേക്ക് ചെയ്യുന്ന കാര്യം നാളെ ശ്രദ്ധിക്കണം. സാധാരണ ഏകാദശി പോലെ 10:30 വരെയൊന്നും ഏകാദശി ബ്രേക്കിംഗ് ടൈം ഇല്ല. 8:23 വരെയാണ് ഇവിടെ ബാംഗ്ലൂരിൽ ടൈം കാണിക്കുന്നത്. 6:55 മുതൽ 8:21. കേരളത്തിൽ അതുപോലെ തന്നെ ആയിരിക്കും ഏകദേശം. അപ്പോൾ ഒരു 6:55 8:23 ഇടയിൽ ബ്രേക്ക് ചെയ്യണം കേട്ടോ. അത്ര കൂടുതൽ സമയമില്ല. ഓക്കെ, ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറയും. ग्रंथराज श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरुराज की जय, हरे कृष्ण। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्यैव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। गुरु वैष्णव की जय, श्री प्रभुपाद।